ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതുമാണ്. അപ്പൊ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനെടുത്ത വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മുട്ട നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇത്. ഇനി ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് തിളപ്പിച്ച പാലാണ് കേട്ടോ. ചെറിയ ചൂടുണ്ട്, തണുത്ത പാല് നമ്മൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചെറിയ ചൂടോട് കൂടി വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യില് സാധാരണ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയോടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിനുശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിന്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈസ്റ്റും പഞ്ചസാരയും മുട്ടയും പാലും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ തന്നെ ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ മൈദയിലെ കട്ടകളൊന്നും കാണാതെ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഒട്ടും കട്ടകൾ കാണരുത്. അപ്പൊ എന്താ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത് നമുക്ക് ഈ ബാറ്റർ മുഴുവൻ നമുക്ക് പാലിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ പകുതി പാല് ബാക്കി വെള്ളവുമായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ദാണ്ടെ നമ്മുടെ ആ ദോശമാവിനെക്കാട്ടില് കുറച്ചുകൂടി ഒന്ന് ലൂസായി കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. ഒട്ടും കട്ടകളും കാണരുത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇത് ഇനി ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം, ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഇനി ഇവിടെ കുറച്ച് പരിപാടികളൊന്നും ചെയ്യാനുണ്ട്. ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. കുറച്ച് മല്ലിയില, 2 തക്കാളിക്ക, അതുപോലെ തന്നെ 2 സവാള, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ഒരു പൊട്ടറ്റോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന പച്ചക്കറികളൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇത് തന്നെ ചേർക്കണമെന്നില്ല. അപ്പൊ ഇതെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. പല കുട്ടികളും പച്ചക്കറികളൊക്കെ കഴിക്കാത്ത കുട്ടികളാണ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഇതുപോലെ ഈവനിങ് സ്നാക്സോ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ ഉണ്ടാക്കുമ്പോഴേ പച്ചക്കറികൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനകത്ത് ചേർത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കും. ഈ പച്ചക്കറികളൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. അപ്പൊ വേണ്ട ഞാൻ പച്ചക്കറികളൊക്കെ ഒന്ന് നന്നായിട്ട് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബാറ്റർ ഒക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. നമുക്ക് വേണമെങ്കിൽ സമയം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വരെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചക്കറികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പച്ചക്കറികൾ അരിയുമ്പോൾ വളരെ ചെറുതായിട്ട് തന്നെ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ കേട്ടോ. എങ്കിലേ നമുക്ക് നന്നായിട്ട് മിക്സ് ആയി കിട്ടും. പിന്നെ നമ്മൾ ഈ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ കുറച്ചുകൂടി നമ്മുടെ ബാറ്റർ ലൂസായിട്ട് കിട്ടും. കാരണം നമ്മുടെ സവാളയും അതുപോലെ പൊട്ടറ്റയും ടൊമാറ്റോയും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ കുറച്ചുകൂടി വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങി വരും. പിന്നെ വെള്ളം പോരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മൾ ആദ്യം തന്നെ ബാറ്റർ തയ്യാറാക്കി വെക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഈ പച്ചക്കറികളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കാണുമ്പോൾ തന്നെ ഇത് ഇഷ്ടപ്പെടും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി കേട്ടോ.
നമ്മുടെ ദോശമാവിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് ഇരിക്കണം. അതായത് നമ്മൾ കോരി ഒഴിക്കാൻ പരുവത്തിന് വേണം അത് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ബാറ്റർ ഇതേപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിക്കായിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ കേട്ടോ. ഞാനൊരു 2 തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. നമ്മളിതിന് ഫ്ലെയിം ഇടുമ്പോഴേ ലോ ഫ്ലെയിമും ആവരുത്, അതുപോലെ മീഡിയം ഫ്ലെയിമും ആവരുത്. രണ്ടിന്റെയും കൂടെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ അത് നല്ലൊരു മണമാണ് ഇതിന് വരുന്നത്. നമ്മൾ ആ മുട്ടയും പാലും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. അപ്പൊ അതാണ്ട് ഒരു സൈഡൊന്നും ആയിട്ടുണ്ട്. അപ്പൊ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മള് ഓംലെറ്റ് ഉണ്ടാക്കിയതുപോലെയാണ് ഇതിരിക്കുന്നത്. കുറച്ചുകൂടി ഓയിൽ ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഓയിൽ ഒഴിക്കുന്ന ഭാഗം വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ, കുറച്ച് ഓയിലൊന്ന് തേച്ചു കൊടുത്താലും മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ എണ്ണ ഒട്ടും ഉപയോഗിക്കാത്തവരാണെങ്കിൽ നമ്മൾ ഇതേപോലെ ബാറ്റർ തയ്യാറാക്കിയിട്ട് നമ്മുടെ ഇഡലി പാത്രത്തിന്റെ തട്ടിൽ വെച്ച് നമുക്ക് ഇഡലി പോലെ നമുക്ക് ആവി കയറ്റി അങ്ങനെ പുഴുങ്ങിയെടുക്കുകയോ, അല്ലെങ്കിൽ തന്നെ നമുക്ക് പ്ലേറ്റിൽ ഒഴിച്ചു കൊടുത്ത് കിണ്ണത്തപ്പം പോലെയോ വട്ടയപ്പം പോലെയോ ഒക്കെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എണ്ണയൊന്നും ഉപയോഗിക്കാത്തവർക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഇതിന്റെ മറു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാന്, നല്ല ഹെൽത്തിയുമാണ്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ കൊടുക്കണം കേട്ടോ ഉണ്ടാക്കി. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ ഒന്ന് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഒക്കെ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ അതാണ്ട് ഞാൻ ഒരെണ്ണം കൂടി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളതും കൂടെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല കേട്ടോ, ഇത് ഈവനിങ് സ്നാക്സ് ആയിട്ടും ലഞ്ചായിട്ടും സ്കൂളിലും ഒക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഈസി ആയിട്ടുള്ളതും അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ, താങ്ക് യു.